സോ ഫസ്റ്റ് മൊഡ്യൂളിനെ ലാസ്റ്റ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. ലിൻഡൽ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂള് ഈ ഒരു പോർഷൻ കൂടി കഴിഞ്ഞാൽ ഫസ്റ്റ് മൊഡ്യൂള് കംപ്ലീറ്റ് ആയി. സോ ദ നെക്സ്റ്റ് സെക്ഷൻ ഈസ് ലിൻഡൽ. എ ലിൻഡൽ ഈസ് എ ഹൊറിസോണ്ടൽ മെമ്പർ വിച്ച് ഈസ് പ്ലേസ്ഡ് അക്രോസ് ദ ഓപ്പണിംഗ് ലൈക്ക് ഡോർസ്, വിൻഡോസ് എക്സിട്ര. ഇറ്റ് ടേക്ക് ദ ലോഡ് Combining it take the load coming from the structure above it and give support. So a lintel is a horizontal member. You can see in the figure this is called lintel. A lintel is a horizontal member which is placed across the opening like a door or window or etc. It take the loads coming from the structure above it and gives support. It is also a type of beam. The width of which is equal to the width of the wall. The width of the beam is equal to the width of the wall and the ends of which are built into the wall. These are very easy to construct as compared to arc. So nammal oru door allengil oru window aa window aa structure la veruna samayathu mugalil ninnu veruna load nerittu window ilekku koduthu kanya adu namukku endu cheyan pattilla means aa window nu thangan pattilla. So aa samayathu aa load ഏതാ ഏത് ടൈപ്പ് ഓഫ് ലോഡാണോ ആ ലോഡിനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ അവിടെ ലിൻഡൽ പ്രൊവൈഡ് ചെയ്യും. അതിനെയാണ് നമ്മൾ ആ ഒരു ലിൻഡൽ മീൻസ് ഒരു ബീം അല്ലെങ്കിൽ ഒരു സ്ലാബ് അവിടെ പ്രൊവൈഡ് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ലിൻഡൽ എന്ന് പറയുന്നത്. സോ കണ്ടോ, വോള്, ഡോർ സ്റ്റെപ്പ്, ഹൈറ്റ്, ഡോർ പ്രൊവൈഡ് ചെയ്തു. ഇവിടെ നമ്മൾ ലിൻഡൽ പ്രൊവൈഡ് ചെയ്തു, ഒരു 10 mm തിക്നെസ്സിൽ ലിൻഡൽ പ്രൊവൈഡ് ചെയ്തു. Next one is bearing of lintel. Bearing provided should be the minimum of following case. First is 10 cm. Bearing should be 10 cm or height of a lintel beam or 1/10 to 1/12 of span. These are the three conditions we provided a bearing. Next one is types of lintel. Lintels are following types: timber lintel, stone lintel, brick lintel, reinforced brick lintel, steel lintel, reinforced cement concrete lintel. So lintel type we already discussed in previous semester. Timber lintel means wooden blocks are placed to carry a load coming from the upside, that's called timber lintel. Then stone lintel, stones blocks are provided as a lintel beam. That next one is brick lintel. Bricks are used to take its as in lintel. Then reinforced brick lintel. Reinforced bricks, that means bricks and reinforcement mixed type to provide the lintel beam. Next one is steel lintel. Steel bars are used to lintel beam. Then last one is reinforced cement concrete lintel. These are the types of lintel. Reinforced cement concrete lintel is presently used type. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് reinforced RCC lintel ആണ്. This is used because of their strength, rigidity, fire resistance, economy and ease in construction. And RCC lintels are suitable for all loads and for a span. The width of the lintel is equal to the width of wall. And the main reinforcement is provided at the bottom and half of the brick cranked at the ends. And shear stirrups are provided resist to the shear. This is an example of a lintel model. Here,
This is the longitudinal section and this is the cross sectional. So, ee figure la namukku oru door kaanam. Door inde opening aanu idu. Idile thottu mugallayittu lintel provide cheyittund. RCC lintel aanu. Ee lintel la reinforcement മുകളിലും താഴെയായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇതിന് കണ്ടോ, ഇതാണ് സ്റ്റിറപ്പ്. വെർട്ടിക്കൽ സ്റ്റിറപ്പ് ഉണ്ട്, ബെൻഡിങ് സ്റ്റിറപ്പ് ഉണ്ട്. ഇതിൻ്റെ ക്രോസ് സെക്ഷണൽ വ്യൂ എടുത്തു കഴിഞ്ഞാൽ സെയിം ആസ് വാൾ തിക്നെസ്സിന് സെയിം ആയിരിക്കും. റെയിൻഫോഴ്സ്മെൻ്റ് കൊടുത്തത് ഈ ഒരു രീതിയിൽ കാണിക്കുന്നു. സോ നെക്സ്റ്റ് വൺ ഈസ് ടൈപ്സ് ഓഫ് ഡിസൈൻ ലോഡ്സ് ഓൺ ലിൻഡൽ. ഇവിടെ വരുന്ന ലോഡ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ്. സോ ഫസ്റ്റ് വൺ ഈസ് സെൽഫ് വെയ്റ്റ് ഓർ ഡെഡ് ലോഡ് ഓഫ് ലിൻഡൽ. ലിൻഡലിൻ്റെതായിട്ടുള്ള ഒരു ലോഡ്. സെക്കൻഡ് വൺ ഈസ് ഡെഡ് ലോഡ് ഓഫ് ദ വോൾ എബൌ ദ ഓപ്പണിംഗ്. ഡെഡ് ലോഡ് ഓഫ് ദ വോൾ എബൌ ദ ഓപ്പണിംഗ്, എബൌ ദ ഓപ്പണിംഗ് വോൾ. തേർഡ് വൺ ഈസ് ഡെഡ് ലോഡ് ആൻഡ് ലൈവ് ലോഡ് ട്രാൻസ്ഫേർഡ് ഫ്രം ദ റൂഫ് ഓർ ഫ്ലോർ സപ്പോർട്ടഡ് ബൈ ദ വോൾ ഓഫ് ദ ഓപ്പണിംഗ്. അതായത് ഇവിടെ വരുന്ന സപ്പോർട്ടഡ് എന്താണോ അതിൻ്റെത്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ആയിട്ടാണ് ഡിസൈൻ ലോഡ്സ് ഓഫ് ലിൻഡൽ ഉള്ളത്. ഈ ഫിഗർ കണ്ടാൽ അറിയാം, ലിൻഡല് വരുന്ന ലോഡ് ട്രയാങ്കുലർ ലോഡാക്കി കാണിച്ചിരിക്കുന്നു. ആ സമയത്ത് ഹൈറ്റ് ഈ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഹൈറ്റ് ഈസ് ഗ്രേറ്റർ ദാൻ 1.25 ആണ് ലോഡ് ചേഞ്ച് ചെയ്യും. ഹൈറ്റ് ഈസ് ലെസ് ദാൻ 1.25 ആണെങ്കിലും ലോഡ് ചേഞ്ച് ചെയ്യും. ഡിസൈൻ്റെ സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ നെക്സ്റ്റ് വൺ ഈസ് ഡിസൈൻ സ്റ്റെപ്സ്. സോ ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് അസ്യൂം ദ എഫക്റ്റീവ് ഡെപ്ത് ഓഫ് ലിൻഡൽ ഡി ഈക്വൽ ടു എൽ ബൈ ടെൻ. ബീമിൻ്റെ അതേ റേഷ്യോ തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, എൽ ബൈ ടെൻ. സ്പാൻ റേഷ്യോ, സ്പാനും എഫക്റ്റീവ് ഡെപ്തും എൽ ബൈ ഡി റേഷ്യോ ടെൻ ആയിട്ട് എടുക്കുന്നു. സോ എഫക്റ്റീവ് ഡെപ്ത് എന്ന് പറയുന്നത് എൽ ബൈ ടെൻ. ദെൻ ഓവറോൾ ഡെപ്ത് കാണാൻ എഫക്റ്റീവ് ഡെപ്ത് പ്ലസ് എഫക്റ്റീവ് കവർ. ഹിയർ നമ്മൾ എഫക്റ്റീവ് കവർ എപ്പോഴും 50 mm ആയിട്ടാണ് അസ്യൂം ചെയ്യുന്നത്. ദെൻ സെക്കൻഡ് വൺ ഈസ് വിഡ്ത് ഓഫ് ലിൻഡൽ. ദിസ് ബി ഈസ് ഈക്വൽ ടു തിക്നെസ് ഓഫ് മാസനറി. അതായത് 230 mm ടു 300 mm വരെ ആയിരിക്കും ഒരു വാളിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് വിഡ്ത് ഓഫ് ദ ലിൻഡൽ എന്ന് പറയുന്നത്. ദെൻ തേർഡ് സ്റ്റെപ്പ് എഫക്റ്റീവ് സ്പാൻ. ആസ് യൂഷ്വൽ ഐ എസ് കോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ക്ലിയർ സ്പാൻ പ്ലസ് എഫക്റ്റീവ് ഡെപ്ത് ഒന്ന്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ക്ലിയർ സ്പാൻ പ്ലസ് സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ്. അതിവിടെ ബിയറിംഗ് ആവും. സോ ക്ലിയർ സ്പാൻ പ്ലസ് ബിയറിംഗ്, ഇതിൽ ലീസ്റ്റ് വാല്യൂ എടുക്കുന്നു. ഫോർത്ത് വൺ ഈസ് ലോഡ് ആൻഡ് മൊമെൻറ്റ് കാൽക്കുലേഷൻ. ഹിയർ ട്രാൻസ്ഫേഴ്സ് ലോഡ്സ് ബൈ സൈഡ് ഓഫ് ആർക്ക് ആക്ഷൻ ഹൈറ്റ് ഓഫ് വോൾ എബവ് ലിൻഡൽ. ആ ഒരു കണ്ടീഷൻ എച്ച് ഈസ് ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു 1.25 h, ഈ ഒരു കണ്ടീഷൻ ആണോ ഒന്ന് സാറ്റിസ്ഫൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പം ഒരു ട്രയാങ്കുലർ ലോഡ് ആണെങ്കിൽ, ഇതൊരു ട്രയാങ്കുലർ ലോഡ് ആണെങ്കിൽ അവിടെ എച്ച് എന്ന് പറയുന്നത് എൽ സൈൻ 60 ആയിരിക്കും. ഈ ലെങ്ത് എൽ ഇൻറ്റു സൈൻ 60 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ഹൈറ്റ് കിട്ടും. സോ ലോഡ് ഡബ്ല്യു എന്ന് പറയുന്നത് 1/2 ഇൻറ്റു എൽ ഇൻറ്റു എച്ച്, ഹാഫ് ബി എച്ച്. അത് 1/2 എൽ ഇൻറ്റു എൽ സൈൻ 60 വരും. ഇൻറ്റു തിക്നെസ് ഓഫ് ദ സ്ലാബ് ഇൻറ്റു ഡെൻസിറ്റി ഓഫ് മാസനറി, അതായത് റോ എം. ഇതാണ് ഒരു ട്രയാങ്കുലർ ലോഡ് എന്ന് പറയുന്നത്. ഡെൻസിറ്റി ഓഫ് മാസനറി ഈസ് 19.2 kN/m³ ആണ്. ദെൻ ഈ കൺസേൺ ആയിട്ട് കിട്ടുന്ന ലോഡ്, ഈ ലോഡ് ഡബ്ല്യു ഓർ ഡബ്ല്യു എൽ എന്നാണ് നമ്മൾ നൊട്ടേഷൻ ചെയ്യുക. ഇതിൻ്റെ കൺസേൺ മൊമെൻറ്റ് എന്ന് പറയുന്നത് മൊമെൻറ്റ് ഡ്യൂ ടു മാസനറി ലോഡ് എം വൺ ഈക്വൽ ടു ഡബ്ല്യു എൽ ബൈ 6. സോ മാസനറി കൊണ്ടുള്ള വെയ്റ്റ് ലോഡ് കണ്ടു. ദെൻ നെക്സ്റ്റ് വൺ ഈസ് സെൽഫ് വെയ്റ്റ് ഓഫ് ദ ലിൻഡൽ. ബി ഈക്വൽ ടു ഡി ഇൻറ്റു ഡെൻസിറ്റി ഓഫ് ആർ സി സി, ദാറ്റ് ഈസ് ഡബ്ല്യു. ഓക്കെ, അത് കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതിന് കൺസേണിംഗ് ആയിട്ടുള്ള മൊമെൻറ്റ് ഡ്യൂ ടു സെൽഫ് വെയ്റ്റ് എം ടു ഈസ് ഈക്വൽ ടു ഡബ്ല്യു എൽ സ്ക്വയർ ബൈ 8. ദെൻ വി ഫൈൻഡ് ഔട്ട് ടോട്ടൽ മൊമെൻറ്റ് എം വൺ പ്ലസ് എം ടു. ദെൻ അതിനെ 1.5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു അൾട്ടിമേറ്റ് മൊമെൻറ്റ്. സോ ഫസ്റ്റ് നമ്മൾ എഫക്റ്റീവ് ഡെപ്ത് കണ്ടു,
വിഡ്ത് കണ്ടു, സ്പാൻ കണ്ടു, ലോഡ് കണ്ടു, മൊമെന്റ് കണ്ടു. ഇത്രയും നേരത്തെ സ്റ്റെപ്പ് തന്നെ. ഇനി ഒരുപാട് ചെക്കുകളാണ് വരുന്നത്, കാരണം നമ്മൾ നേരത്തെ ബീം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഫുൾ സ്റ്റെപ്പ് മെൻഷൻ ചെയ്തിട്ടില്ല. നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിലെ ഡിസൈൻ സ്റ്റെപ്പ് പകുതി ഭാഗവും സെക്കൻഡ് മൊഡ്യൂളിൽ അതിൻ്റെ പകുതി ഭാഗവുമായിട്ടാണ് പഠിക്കാനുള്ളത്. ഇവിടെ ലിൻഡലിൻ്റെ കേസിലാവുമ്പം കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ ശ്രദ്ധിക്കുക, ഫിഫ്ത്ത് സ്റ്റെപ്പ് ഈസ് ചെക്ക് ഫോർ ഡെപ്ത്. ഇവിടെ എം യു ഇക്വിറ്റിയാണ്. സോ എം യു 250 കേസും എം യു 450 കേസും നമുക്കറിയാം. അത് പ്രകാരം ഈ ഓരോ ഇക്വേഷനിലെയും ഡി കാൽക്കുലേറ്റ് ചെയ്യുന്നു. സോ 250 കേസാണെങ്കിൽ ഡി റിക്വയർഡ് റൂട്ട് ഓഫ് എം യു ഡിവൈഡഡ് ബൈ 0.138 എഫ് സി കെ ബി ആണ്. ഈ കിട്ടുന്ന എഫ് ബിയും സോറി ഡിയും ഇവിടെ നമ്മൾ എടുത്ത ഡിയും ഈ കിട്ടുന്ന ഡീനേക്കാളും വലുതാണ് നമ്മൾ എടുത്ത എഫക്റ്റീവ് ഡെപ്ത് എങ്കിൽ ഡിസൈൻ ഈസ് സേഫ് ആണ്. ഇനി ഈ കിട്ടുന്ന റിക്വയർഡ് ഡി ഈസ് ഹയർ ദാൻ ആണെങ്കിൽ നമ്മൾ ഈ ഡിസൈൻ എന്ത് ചെയ്യണം? റീഡിസൈൻ ചെയ്യണം. ഇതാണ് ചെക്ക് ഫോർ ഡെപ്ത് എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ഡിസൈൻ ഓഫ് ടെൻഷൻ റെയിൻഫോഴ്സ്മെന്റ്. ആസ് യൂഷ്വൽ നമ്മൾ ഇക്വേഷൻ ജി 0.1.1 സി എം യു ഈസ് ഈക്വൽ ടു 0.87 എഫ് ഐ എസ് ടി ഡി ഇൻറ്റു 1 - AST എഫ് വൈ ബൈ ബി ഡി എഫ് സി കെ. ഇതിൽ നമ്മൾ AST സോൾവ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. അതിൽ AST നമ്മൾ 8 mm മുതലുള്ള ഏതെങ്കിലും ഒരു ഡയമീറ്റർ ഓഫ് ബാർസ് അസ്യൂം ചെയ്യുന്നു. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ ഓഫ് ബാർസ് കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദെൻ ദ നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് ടെൻഷൻ ഫോർ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ്. ഇവിടെ ഷിയർ ഫോഴ്സ് ഉണ്ടാവും. ഈ ഷിയർ ഫോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവിടെ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് അതായത് ഷിയർ സ്ട്രെസ് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത്. സോ ഷിയർ ഫോഴ്സ് എന്ന് പറയുന്നത് ഡബ്ല്യു ഇൻറ്റു അതായത് മാസനറി ലോഡ് ഇൻറ്റു എൽ ബൈ ടു പ്ലസ് ഡബ്ല്യു ബൈ ടു ആ കിട്ടുന്ന ഷിയർ ഫോഴ്സിനെ ഇൻറ്റു 1.4 ചെയ്താൽ ഷിയർ ഫോഴ്സ് അൾട്ടിമേറ്റ് ആയി. അതിനെ ബൈ ബി ഡി ചെയ്താൽ അവിടെയുള്ള ഷിയർ സ്ട്രെസ് ആയി. ദെൻ പെർസെൻറ്റേജ് ഓഫ് സ്റ്റീൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദെൻ IS 456-2000 ടേബിൾ നമ്പർ 19 യൂസ് ചെയ്തിട്ട് ഷിയർ സ്ട്രെസ് അതായത് ടോബിയും ടോബി മീൻസ് ഷിയർ സ്ട്രെസ് ആണ് അതിന് കൺസേൺ ആയിട്ടുള്ള പെർസെൻറ്റേജ് ഓഫ് സ്റ്റീലും യൂസ് ചെയ്ത് നമ്മൾ പെർമിസിബിൾ വാല്യൂ IS 456-2000 യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കും. ഹിയർ IS 456-2000 പേജ് നമ്പർ 19 ഉണ്ട്. ആ 19 ഷിയർ സ്ട്രെങ്ത് ഓഫ് കോൺക്രീറ്റ് ടോസിയുടെ വാല്യൂ കാണാൻ പറ്റും. അത് കണ്ടുപിടിക്കാൻ അവിടെ പെർസെൻറ്റേജ് ഓഫ് സ്റ്റീലും ടോവിയുടെ വാല്യൂ ഷിയർ സ്ട്രെസ്സിൻ്റെ വാല്യൂ ആണ് നമുക്ക് വേണ്ടത്. അത് രണ്ടും നമ്മുടെ കയ്യിലുണ്ട്. ആ ബോക്സിൽ നിന്ന് നമ്മൾ ആ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് ഷിയർ സ്ട്രെങ്ത് ഓഫ് കോൺക്രീറ്റ് ഡിസൈൻ ഷിയർ സ്ട്രെങ്ത് ഓഫ് കോൺക്രീറ്റ് ടോസി കിട്ടും. ഈ വാല്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ചെക്ക് ചെയ്യും. ടോസി ഈസ് ലെസ് ദാൻ ടോവി ആണെങ്കിൽ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് ഈസ് ഡിസൈൻഡ്. ടോസി ഈസ് ലെസ് ദാൻ ടോവി മിനിമം ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് ഈസ് പ്രൊവൈഡ്. ഇത്രയാണ് ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ്. ദെൻ ചെക്ക് ഫോർ ഡിഫ്ലക്ഷൻ. സോ എഫക്റ്റീവ് ഡെപ്ത് കണ്ടു, വിഡ്ത് കണ്ടു, സ്പാന് കണ്ടു, ലോഡും മൊമെൻറ്റും കാൽക്കുലേറ്റ് ചെയ്തു, ഡെപ്ത് ചെക്ക് ചെയ്തു, റെയിൻഫോഴ്സ്മെൻറ്റ് കണ്ടു, അതിന് ഡിഫ്ലക്ഷനും കാൽക്കുലേറ്റ് ചെയ്തു. സോറി, ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് കണ്ടു, അതിനുശേഷം ഡിഫ്ലക്ഷനും കാൽക്കുലേറ്റ് ചെയ്തു. ഷിയർ റെയിൻഫോഴ്സ്മെൻ്റ് ആണ് ഇവിടെ ന്യൂ ആയിട്ട് നിങ്ങൾ കേൾക്കുന്നത്. അത് പ്രോബ്ലം വരുമ്പോൾ അതിനനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ. സോ ലിൻഡൽ ടൈപ്പിലെ പ്രോബ്ലം. ഡിസൈൻ എ ലിൻഡൽ യൂസിംഗ് ഫോളോയിങ് ഡാറ്റ. വി വാണ്ട് ടു ഡിസൈൻ എ ലിൻഡൽ.
width of the opening 2.4 meter, height of brick above the wall is 3 meter, and thickness of wall 230 mm, bearing width of wall 230 mm, concrete M20, steel Fe415, weight of concrete 25 kN per meter cube, weight of the brick wall 90 kN per meter cube, sketch reinforcement detailed. So we want to design a lintel beam. So first step, we want to find out the effective depth. We know D equal to L by 10. Here L is equal to 2.4 meter, that is 2400 mm by 10 equal to 240 mm. Assume the cover thickness is 35 mm. ഒരു 50 റേഞ്ചിൻ്റെങ്കിലും ഉള്ളിൽ വരണം നമ്മൾ എടുക്കുന്ന കവർ തിക്നെസ്. നേരത്തെ ഞാൻ ഡിസൈൻ സ്റ്റെപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50 mm എങ്കിലും എടുക്കണം എന്ന്. സോ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് 35 mm ആണ്. സോ ഓവറോൾ ഡെപ്ത് ഈസ് ഈക്വൽ ടു ഡി പ്ലസ് ഡി സി 275 mm. Then move to the second step, width of the lintel, that is B equal to thickness of masonry is equal to V given 230 mm. Then step 3, we find out effective span by IS 456-2000, close number 22.2. Capital letter L, effective span is equal to clear span plus bearing 2.4 plus 230 ആണ്, wall thickness 0.23. 2.63 meter, and then effective depth varuna samayath L plus D 2.4 plus 0.24 2.64 leads to one is 2.63 meter. So effective span is equal to 2.63 meter. So we find out effective depth, overall depth, width, effective span. In step 4, we find out the loads and moments. So for transfer the loads to the sides by arc action by the height above the wall of lintel, we have a condition H is greater than 1.25 H. Here capital letter H is equal to 3 meter. So small letter H is equal to H is equal to L sine 60. 2.63 into sine 60, that is 2.27. So 1.25 H is equal to 1.25 into 2.27, 2.83. So H equal to 3 meter, 1.25 H is equal to 2.83. So condition H is greater than 1.25 small h. This is satisfied. So we find out first masonry load. Here we given the notation WM. Please note WM. So WM is equal to 1 by 2 into L into L sine 60 into T into density of masonry. 1 by 2 into L 2.63, 2.63 into sine 60, thickness 0.23, density of masonry 19.2. Then we get 13.22 kilonewton. Then moment due to masonry load M1. ഈ മാസനറി ലോഡിന് കൺസേൺ ആയിട്ടുള്ള മൊമെന്റ് വി ഡിനോട്ടഡ് ആസ് എം വൺ ഡബ്ല്യു എം ഇൻറ്റു എൽ ബൈ സിക്സ്, ദാറ്റ് ഈസ് 5.79 കിലോ ന്യൂട്ടൺ മീറ്റർ. ദെൻ സെൽഫ് വെയ്റ്റ് ഓഫ് ദ ബീം. നേരത്തെ നമ്മൾ മാസനറി ലോഡാണ് കണ്ടത്, ഇനി സെൽഫ് വെയ്റ്റ് ഓഫ് ദ ബീം. അതിന് നമ്മൾ ഡബ്ല്യു എന്ന നൊട്ടേഷൻ കൊടുത്തു. സോ ബി ഇൻറ്റു ഡി ഇൻറ്റു ഡെൻസിറ്റി ഓഫ് ആർ സി സി, കോൺക്രീറ്റിൻ്റെ ഡെൻസിറ്റി 0.23 into 0.275 into 25, that is 1.58 kilonewton per meter. Then moment due to the self-weight M2, WL by H, that is equal to 1.36 kilonewton. Then total moment M1 plus M2. 5.79 plus 1.36, 7.15 kilonewton into 1.5, we get factored moment, that is mu equal to 10.73 kilonewton meter. So first we find effective depth, effective width,
effective span, and loads moment. So, five characteristics we already find out. Then, we move to check for depth. Nammal edutha effective depthum, nammal edukkan saadhyathayulla D requiredum kandupidichittu, adu thammil compare cheyyanam. എന്നിട്ട് അത് സേഫ് ആണോ നോക്കണം. അതാണ് ചെക്ക് ഫോർ ഡെപ്ത് എന്ന് പറയുന്നത്. സോ ബൈ IS 456/1978 ടേബിൾ സി MU ലിമിറ്റ് ഈക്വൽ ടു 0.138 FCK BD² ഈ ഇക്വേഷൻ എടുക്കും. ബിക്കോസ് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള FY 415 ആണ്. ഈ ഇക്വേഷനിൽ നിന്നും ഡി റിക്വയർഡ് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എം യു ബൈ 0.138 FCK BD എന്നുള്ള ഇക്വേഷൻ ഫോം ചെയ്യുന്നു. ഇതിൽ വാല്യൂസ് പുട്ട് ചെയ്ത് കഴിഞ്ഞപ്പം 130 mm എന്നാണ് നമുക്ക് സോൾവ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. സോ നമ്മളിവിടെ എടുത്തിട്ടുള്ള എഫക്റ്റീവ് ഡെപ്ത് 240 mm ആണ്. സോ 130 mm ഈസ് ലെസ് ദാൻ 240 mm. സോ ദ ഡിസൈൻ ഈസ് സേഫ്. സോ in the case of check for depth, the design is safe. Then we move to step 6, design of tensile reinforcement, sorry, tension reinforcement. Nammal tension reinforcement calculate cheyanam. Adina as usual nammal use cheyda equation undu by IS 456/2000 annex g, mu is equal to 0.87 fy ast into d into 1 minus ast fy by bd fck. ഇതിൽ നമ്മൾക്ക് അറിയാത്ത വാല്യൂ AST മാത്രമാണ്. സോ വി ഫോം ടു എൻ ഇക്വേഷൻ, ദെൻ വി സോൾവ് ബൈ ഇക്വേഷൻ സോൾവിംഗ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഫോം, ദെൻ വി ഗെറ്റ് AST ഈസ് ഈക്വൽ ടു 130.24 mm². ദെൻ ഇത് എന്ന് പറയുന്നത് ടെൻസൈൽ റെയിൻഫോഴ്സ്മെൻ്റ് ആണ്. ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റീൽ 10 mm ബാർ ആണെന്ന് അസ്യൂം ചെയ്യുന്നു. ദെൻ area of 1 bar is equal to 78.5 meter. Then we find out number of bars, total reinforcement divided by area of 1 bar reinforcement, that is 1.65, that is two numbers. So first we find out the area of reinforcement, then we find out the number of bars. Then we move to step 7. Here we want to find out the shear reinforcement, design of shear reinforcement. Here നിങ്ങൾക്ക് ഈ ഷിയർ റെയിൻഫോഴ്സ്മെന്റിന്റെ ഇക്വേഷൻസും ഡീറ്റെയിലിങ്ങും IS 456 പേജ് നമ്പർ 72-73 കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു പേജ് വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പുകൾ നോക്കാൻ. ആ ഒരു ഇതിൽ നിന്നും ഷിയർ ഫസ്റ്റ് നമ്മൾ ഷിയർ ഫോഴ്സ് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് ഷിയർ റെയിൻഫോഴ്സ്മെന്റ് കാണണം. സോ ഫസ്റ്റ് നമ്മൾ ഷിയർ ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യണം. വി ഈക്വൽ ടു മാസിനറി ലോഡ് ഇൻറ്റു സോറി സെൽഫ് വെയ്റ്റ് ഇൻറ്റു ലെങ്ത് ബൈ 2 + മാസിനറി ലോഡ് ബൈ 2 ഈക്വൽ ടു 8.68 kN. ദെൻ ഇൻറ്റു ഫാക്ടേഡ് ലോഡ് ചെയ്താൽ ഷിയർ ഫോഴ്സ് അറ്റ് ഫാക്ടേഡ് ലോഡ് കിട്ടി, WVU. ദെൻ വി ഫൈൻഡ് ഔട്ട് ദ ഷിയർ സ്ട്രെസ് ടോ വി, VU by BD വെച്ച് നമുക്ക് എന്ത് കിട്ടി, ടോ വി കിട്ടി. ദെൻ പെർസെൻറ്റേജ് ഓഫ് സ്റ്റീൽ കാൽക്കുലേറ്റ് ചെയ്തു. ദെൻ പേജ് നമ്പർ 73 ഒരു ടേബിൾ 19 എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഡിസൈൻ ഷിയർ സ്ട്രെങ്ത് ഓഫ് കോൺക്രീറ്റ്, ദാറ്റ് മീൻസ് ടോസി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സോ 100 AST/BD വാല്യൂ 0.25 0.28 0.50, അതായത് ആ ഒരു ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് 0.28 വാല്യൂ ആണ്. പക്ഷേ 0.25 വാല്യൂവും 0.50 വാല്യൂ അതിൽ കാണാൻ പറ്റും. 0.28 വാല്യൂ കിട്ടില്ല. അത് നമ്മൾ ഇന്റർപോളേറ്റ് ചെയ്തതിന് ശേഷം കണ്ടുപിടിക്കണം. ഇൻ പ്രീവിയസ് മൊഡ്യൂൾ ഞാൻ ഇന്റർപോളേറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതേപോലെ ഇവിടെയുള്ള വാല്യൂസ് ഇന്റർപോളേറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇന്റർപോളേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോസി ഈക്വൽ ടു 0.37 N/mm² കിട്ടും. സോ വി കമ്പയർ ടോസി ആൻഡ് ടോവി. ടോസി ഈസ് ഈക്വൽ ടു 0.37, ടോവി ഈസ് ഈക്വൽ ടു 0.235. സോ ടോസി ഈസ് ഗ്രേറ്റർ ദാൻ ടോവി. എൻറ്റയർ ഷിയർ ഈസ് ടേക്കൺ ബൈ ദ കോൺക്രീറ്റ് എലോൺ, ഹെൻസ് പ്രൊവൈഡ് നോമിനൽ ഷിയർ റെയിൻഫോഴ്സ്മെന്റ്. ഇവിടെ നമുക്ക്
എന്തായാലും ഷിയർ റെയിൻഫോഴ്സ്മെന്റ് കൊടുക്കണം. സോ വി പ്രൊവൈഡ് 6 mm ഡയമീറ്റർ ഓഫ് ബാർസ്. ഇവിടെ നമുക്ക് റെയിൻഫോഴ്സ്മെന്റ് കൊടുത്തേ പറ്റുള്ളൂ. അവിടെ നമ്മൾ 6 mm ഡയമീറ്റർ ഓഫ് ബാർസ് ആണ് സ്റ്റിറപ്സ് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നത്. സോ അതിന് ASV ഈക്വൽ ടു ടോട്ടൽ ക്രോസ് സെക്ഷണൽ ഏരിയ ഓഫ് സ്റ്റിറപ്പ് ലെഗ്സ്, അതായത് അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റിറപ്പിന്റെ ടോട്ടൽ ക്രോസ് സെക്ഷണൽ ഏരിയ കണ്ടുപിടിക്കണം ഫസ്റ്റ്. സോ ഇവിടെ നമ്മൾ 2 എണ്ണമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ 2 legged × π/4 × 6² ദാറ്റ് ഈസ് 56.55 mm². സോ വി വാണ്ട് ടു ഫൈൻഡ് സ്പേസിംഗ്. ഒരു സ്റ്റിറപ്പ് കൊടുത്ത് അടുത്ത സ്റ്റിറപ്പ് കൊടുക്കുന്നതിൻ്റെ ഇടയിലുള്ള സ്പേസിംഗ് കാൽക്കുലേറ്റ് ചെയ്യണം. സോ SV സ്പേസിംഗ് കാൽക്കുലേറ്റ് ചെയ്യാൻ 3 ഫോർമാറ്റ് ഉണ്ട്. അതിൽ SV ഈക്വൾ ടു 0.87 FI ASV / 0.4 B ഈ ഒരു ഇക്വേഷൻ ഉണ്ട്. ഈ ഇക്വേഷനിൽ നമുക്ക് വാല്യൂസ് ഒക്കെ അറിയാം. നമ്മളത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ 220 mm കിട്ടും. ദെൻ SV ഷുഡ് 0.75 D ഉണ്ട്. 0.75 × 240 180 mm. Then SV should be not greater than 300 mm, അതായത് 300 mm ആയിട്ട് എടുക്കുന്നു. സോ ഇതിലെ ലീസ്റ്റ് വാല്യൂ ദാറ്റ് ഈസ് 180 mm. സോ പ്രൊവൈഡ് 6 mm ഡയമീറ്റർ 2 legged സ്റ്റിറപ്സ് അറ്റ് 180 mm സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ്. സോ ലാസ്റ്റ് വൺ ഈസ് ഫിഗർ. 230 mm ഉള്ള 2 വോള് അതിൻ്റെ മുകളിൽ, സോറി ഡോറിൻ്റെ സൈഡാണെന്ന് കരുതുക, അതിൻ്റെ മുകളിൽ നമ്മൾ ലിൻറ്റൽ പ്രൊവൈഡ് ചെയ്തു. ലിങ്കലിൽ റെയിൻഫോഴ്സ്മെൻറ്റ്, അതേപോലെ വെർട്ടിക്കൽ സ്റ്റിറപ്പ്, ക്ലിയർ ലെങ്ത്, അതിൻ്റെ ക്രോസ് സെക്ഷണൽ വ്യൂ, ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ പ്രോബ്ലത്തിൽ നമുക്ക് കാണാൻ പറഞ്ഞിട്ടുള്ളത് ഡിസൈൻ ലിൻഡൽ ഡിസൈൻ ചെയ്യാനാണ്. അതിന് നമ്മൾ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, എഫക്റ്റീവ് ഡെപ്ത്, വിത്ത്, സ്പാന്, ലോഡ്, മൊമെൻറ്റ് ഇത്രയും കാൽക്കുലേറ്റ് ചെയ്തു. അതിനുശേഷം ഡെപ്ത് ചെക്ക് ചെയ്തു, സേഫ് ആണെന്ന് വരുത്തി, റെയിൻഫോഴ്സ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്തു, നമ്പർ ഓഫ് ബാർസ് കാൽക്കുലേറ്റ് ചെയ്തു, ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്തു, അതേപോലെ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് സേഫ് ആണെന്ന് ചെക്ക് ചെയ്തു, ദെൻ ഷിയർ റെയിൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തു, വെർട്ടിക്കൽ സ്റ്റിറപ്പ് പ്രൊവൈഡ് ചെയ്തു, സ്റ്റിറപ്പ് തമ്മിലുള്ള സ്പേസിങ് കാൽക്കുലേറ്റ് ചെയ്തു. ദെൻ വി ഫൈൻഡ് ഔട്ട് സോറി വി ഡ്രോ ദ ഫിഗർ ഓഫ് റെയിൻഫോഴ്സ്മെൻറ്റ്. ഈസ് ഇറ്റ് ക്ലിയർ?